ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഷ്മൽ ഹിസ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് അഷ്മൽക്ക് തോണി ഉണ്ടാക്കി കൊടുക്കുകയാണ്. തോണി ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ കിച്ചൻ്റെ മേലെ മഴ വെച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് തോണിട്ട് കളിക്കാൻ പോകണം. നമുക്കിന്ന് തോണി ഉണ്ടാക്കാം. തോണി ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളത്തിൽ നോക്കിയാലോ? അവിടുന്ന് ഒരു തോണി ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടുന്ന് ഒരു തോണി ഇങ്ങോട്ട് വരുന്നു. അഷ്മൽക്ക് സന്തോഷായ? എനിക്കും സന്തോഷായി. നല്ല രസമുണ്ട് വെള്ളത്തിൽ കളിക്കാൻ. തവളാച്ചി തോണിട്ട് കളിക്കാൻ നല്ല രസമാണ് കേട്ടോ. അച്ഛൽക്കൊക്കെ നല്ല സന്തോഷമായി ഓടി കളിക്കുന്നൊക്കെ ഉണ്ട്. തോണിനടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നൊക്കെ ഉണ്ട്. തേണിനെ വലിച്ചറിയില്ല, ഒത്തിരി നല്ലപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനെടുത്തോ, ഞങ്ങളെ തോണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഉറുമ്പിനൊക്കെ രക്ഷപ്പെടുത്തി. ഇനി മതി കളിച്ചത് പോണേ. അപ്പോ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നാളായിട്ടൊരു വീഡിയോ ആയിട്ട് നമ്മൾ അയക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.